ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മള് 4-ാം അധ്യായമാണ് ഇന്ന് നോക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രിക്കണം അല്ലെ. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് ഈ വിജ്ഞാനത്തെയും അതുപോലെ ആത്മസാക്ഷാത്കാരത്തെയും ഒക്കെ നശിപ്പിക്കുന്ന ഈ കാമമാകുന്ന ശത്രുവിനെ നമുക്ക് നിർവീര്യമാക്കാം എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ജീവന്റെ മൂലസ്വരൂപത്തെ അറിയണം. എന്താണ് നമ്മളൊക്കെ? ആരാ നമ്മളൊക്കെ? ഭഗവാന്റെ ദാസരാ അല്ലേ. ഭഗവാന് സേവനം അനുഷ്ഠിക്കുക, അതാണ് നമ്മുടെ കടമ. ഇപ്പൊ ഈശ്വര പ്രേമം എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. ഈ കൃഷ്ണ പ്രേമം എല്ലാവരുടെയും ഉള്ളിലുണ്ട്, ദൈവികത. അപ്പൊ അതിനെ ഈ കാമം മൂടിയിരിക്കുക അതിനെ അല്ലേ. അപ്പോ ഈ പ്രേമഭക്തി അതിന്റെ ഒരു വികല രൂപം അല്ലെങ്കിൽ ഒരു പ്രതിബിംബമാണ് ഈ കാമം എന്നുള്ളത്. ഇപ്പോ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്താലെ ജ്ഞാനം ആർജിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയൊക്കെ പ്രബലമാവും. അങ്ങനെ ആ ബുദ്ധിയെ പ്രബലമാക്കിയിട്ട് ഈ കാമമാകുന്ന ശത്രുവിനെ നമ്മൾ ജയിക്കണം എന്ന് നമ്മൾ കണ്ടു അല്ലെ. ഉദാത്തമായ ബുദ്ധിയുടെ സഹായത്താല് കൃഷ്ണാവബോധം പരിശീലിക്കുക. അങ്ങനെ നമുക്ക് ഈ കാമം എന്ന ശത്രുവിനെ ജയിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ കർമ്മ യോഗ രഹസ്യം എല്ലാം പകർന്നു കിട്ടിയ ഓരോരുത്തരും അതനുഷ്ഠിച്ചു വരികയാണ് അല്ലെ. ഇപ്പോ ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്നുള്ള അതീന്ദ്രിയ ജ്ഞാനം എന്ന 4-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അത് എങ്ങനെ നേടാം എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. പോകാം നമുക്ക് 4-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 1-ാം ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച
ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ യോഗം എന്ന് വെച്ചാൽ ഈ ഭക്തി യോഗം അല്ലെങ്കിൽ ഈ ഗീത, ഈ ശാസ്ത്രത്തിന്റെ ജ്ഞാനം, അറിവ്, അത് സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. പണ്ട് വിവസ്വാൻ എന്നുള്ള ആ സൂര്യൻ ഒരു പോസ്റ്റാണ് അല്ലെ, പ്രധാനമന്ത്രിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്. അതുപോലെ അവിടെ പലരും മാറി മാറി വരും അല്ലെ പ്രധാനമന്ത്രിമാര്. അതുപോലെ സൂര്യൻ എന്നുള്ള അന്ന് വിവസ്വാനായിരുന്നു അന്നത്തെ സൂര്യദേവൻ. ആ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു ഈ അറിവ്. പിന്നീട് വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു പിന്നീട് അത് തന്റെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് പറയാണ്. ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം ആ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരിക്കണം. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തിൽ 2 ദശലക്ഷം സംവത്സരങ്ങളായി നിലനിന്നു പോരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. ഇപ്പൊ കാലാന്തരത്തിൽ അതിന് കോട്ടം സംഭവിച്ചു, ആ അറിവിനൊക്കെ അല്ലെ, അതൊക്കെ ഇല്ലാണ്ടായിപ്പോയി. അപ്പോഴാണ് 5000 വർഷത്തിന് മുമ്പ് ഭഗവാൻ വീണ്ടും അർജുനന് ഈ ജ്ഞാനം ഉപദേശിക്കുന്നത്. ഇത് സിലബസ് ഒന്നും മാറിയിട്ടില്ല, സെയിം ആണ് എല്ലാം. രണ്ടാമത്തെ ശ്ലോകം. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരംതപ. പരന്തപ എന്ന് പറഞ്ഞാൽ എന്താ? ശത്രുക്കളെ കീഴടക്കുന്നവനാണ് അല്ലെ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവ ഉത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ഇപ്പൊ പറയാ, അന്നത്തെ രാജർഷികള്, അന്നത്തെ രാജാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഋഷി തുല്യരായിരുന്നു. അവര് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, അവര് ഭഗവത് അർപ്പണമായിട്ടാണ് രാജ്യഭാരം നിറവേറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ശാസ്ത്രത്തിലും നിപുണരായിരുന്നു അവര്, അന്നുള്ള രാജാക്കന്മാര്. അങ്ങനെ ഋഷി തുല്യരായ അവരെ രാജർഷികൾ എന്നാണ് വിളിക്കുക. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ അവർക്കും പകർന്നു കിട്ടി ഈ ശാസ്ത്രജ്ഞാനം. അങ്ങനെ അവരത് പ്രജകൾക്കൊക്കെ അവരത് ആ ശാസ്ത്രം അറിയിച്ചു കൊടുത്തു, ആ അറിവ് നൽകി. അങ്ങനെ കാലക്രമേണ കുറെ വർഷങ്ങൾ അല്ലെ, 12 കോടി എന്നൊക്കെ പറയുമ്പോൾ കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞുപോയി. ഇത് അങ്ങനെ അത് പരമ്പരയായിട്ട് ഈ അറിവ് ഇങ്ങനെ താഴോട്ട് പ്രശിഷ്യ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ശൃംഖല മുറിഞ്ഞുപോയി കാലാന്തരത്തില്. പിന്നെ ആ അറിവ് നഷ്ടപ്രായമാവുകയും ചെയ്തു എന്നാണ്. ഭൗതികവാദികളായ ഒട്ടേറെ പണ്ഡിതന്മാർ ഭഗവത്ഗീതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവ അക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. ആയിരക്കണക്കിന്, അതിൽ കൂടുതലൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയ്ക്ക്. പക്ഷെ ഈ ഭൗതികവാദികളായിട്ടുള്ളവര് വ്യാഖ്യാനം കൊടുത്തത് അത് വായിച്ചാല് നമ്മൾക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇപ്പൊ ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവര്, ഭഗവാന്റെ വ്യക്തിത്വത്തെ ശരിയായി മനസ്സിലാക്കിയിട്ടുള്ളവര്, അവര് വ്യാഖ്യാനിക്കുന്നതാണ്. അത് നന്നേ ചുരുക്കമാണ് അങ്ങനെയുള്ള ഗ്രന്ഥം. അപ്പോ അങ്ങനെയുള്ള പുസ്തകങ്ങളാണ് നമ്മൾ വാങ്ങി പഠിക്കേണ്ടത്. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ട് താനും. ആസുര സ്വഭാവമാണിത്. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത, എല്ലാവർക്കും അറിയാം. ആ ഭഗവത്ഗീത ഉപയോഗിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ചമച്ച് അവര് അതിൽ നിന്ന് മുതലെടുക്കുകയാണ് ചെയ്യണത്. മൂന്നാമത്തെ ശ്ലോകം. 12 ആദിത്യന്മാരുണ്ട് നമുക്കറിയാം അല്ലെ. അതിലെ വിവസ്വാൻ എന്ന ആദിത്യനാണ് 12,04,00,000 വർഷം മുമ്പ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. പൂഷാവ്, തൊഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ഇന്ദ്ര, വിഷ്ണു, വിവസ്വാൻ, അങ്ങനെ 12 ആദിത്യന്മാര് ഉണ്ട്. കാലാന്തരത്തില് ഈ അറിവ് തെറ്റിദ്ധരിക്കപ്പെട്ടു അല്ലെ.
അങ്ങനെ ഈ കർമ്മയോഗ സിദ്ധാന്തം ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ഓ, ഭഗവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഭക്തൻ ഒരിക്കലും ദുഃഖിക്കരുത്. അതാ ഭഗവാൻ ആഗ്രഹിക്കണത്. ഇപ്പൊ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാവണം നമ്മള്. അങ്ങനെയുള്ളവര് ആ ഈ അറിവിന് അർഹരാണ് എന്ന് പറയാ. ഈ ജ്ഞാന സമ്പാദനത്തിന് അങ്ങനെയുള്ള ഭഗവാന്റെ പ്രിയര് ആണ് അതിന് യോഗ്യതയുള്ളവര്, അർഹതയുള്ളവര്. അർജുനനിലൂടെ ഇത് വീണ്ടും ഉദ്ധരിക്കപ്പെടുകയാണ് ചെയ്യണേ. അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ. സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഈ അറിവ്, ഈ ജ്ഞാനം ഉണ്ടല്ലോ, അത് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രം പറഞ്ഞു കൊടുക്കുക. അതീവ രഹസ്യമാണ് അത്. യോഗ്യരായവർക്ക് മാത്രമേ ഇത് പ്രയോജനപ്പെടുകയുമുള്ളൂ. അതാ പറയണേ, നീ അർജുനനോട് പറയാ അല്ലേ, നീ എന്റെ ഭക്തനും മിത്രവും ശിഷ്യനും ഒക്കെയാണ്. അതിനാലാണ് ആ പരമ പുരുഷനുമായിട്ട് ബന്ധപ്പെടുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിക്കുന്നത്. അതീന്ദ്രിയമാണ് ഈ ജ്ഞാനം. മാത്രല്ല ഇത് വളരെ കോൺഫിഡൻഷ്യൽ ആണ്, ഗുപ്തജ്ഞാനമാണ്. അത് ഗ്രഹിക്കാനുള്ള കഴിവും നിനക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നു എന്ന് പറയാണ്. അപ്പോ ഈ വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, ഗീതയ്ക്ക് അസംഖ്യം പതിപ്പുകൾ വേറെയുമുണ്ട്. ചിലത് ഭക്തരാൽ രചിച്ച വ്യാഖ്യാനങ്ങൾ ഉൾക്കൊള്ളുന്നു, മറ്റു ചിലത് അസുര നിർമ്മിതങ്ങളായവയും. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. ഇപ്പൊ മനുഷ്യര് രണ്ട് തരത്തിലുണ്ട്, ഭക്തരും ഉണ്ട് അസുരരും ഉണ്ട് അല്ലെ. രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പോ അതാ ഇവിടെ പറയണത്. ഇപ്പൊ അസംഖ്യം പതിപ്പുകളുണ്ട് ഭഗവത്ഗീതയ്ക്ക്. ചിലത് ഭക്തരാലെ രചിക്കപ്പെട്ടു, അത് നമുക്ക് വായിച്ചാല് ഗ്രഹിക്കാൻ സാധിക്കും അല്ലെ, സത്യം വെളിവാക്കുന്നതായിരിക്കും. മറ്റു ചിലത് അസുര നിർമ്മിതങ്ങള്, അസുരന്മാരുടേതോ അത് നിഷ്പ്രയോജനങ്ങളാ അല്ലെ. ഇപ്പൊ രണ്ടു തരത്തിലുള്ള മനുഷ്യര്, ഭക്തരുണ്ട് അസുരരുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ, പണ്ട് ഞാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അർജുനന് സംശയമായി. ചോദിക്കാണ്, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ചോദിക്കാണ്. അപ്പൊ ഏതാണ്ട് സമപ്രായക്കാരാണ് കൃഷ്ണ അർജുനന്മാര്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇത് അങ്ങയേക്കാൾ ഒരുപാട് വർഷം മുമ്പ് ജനിച്ച ആ സൂര്യദേവന് അങ്ങ് പറഞ്ഞു കൊടുത്തു, ഈ അറിവൊക്കെ കൊടുത്തു എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാ മനസ്സിലാക്കുക എന്ന് ചോദിക്കാണ്. ഇപ്പൊ തന്റെ സർവേശ്വരത്വം ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കും. എങ്ങനെയാണ് അത്? കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണം എന്നതായിരുന്നു അർജുനന്റെ ഉദ്ദേശം. തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിച്ചുകൂടാ. അപ്പൊ ഇതിപ്പോ അർജുനൻ ചോദിക്കുന്നത് നമ്മളെ പോലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാ. എല്ലാവർക്കും ക്ലിയർ ആവണം അല്ലെ, ഇതെങ്ങനെയാണ് സംഭവിച്ചേ എന്നുള്ളത് നമുക്ക് സംശയം ഉണ്ടാവും. അപ്പൊ അതിന് ഭഗവാൻ മറുപടി പറയാണ്. 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശത്രുക്കളെ കീഴടക്കുന്നവനെ എന്നാണ് പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ പറയാണ്, നമ്മൾക്ക് രണ്ടു പേർക്കും കുറെ എണ്ണമറ്റ ജന്മങ്ങള്, കോടിക്കണക്കിന് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് ആ എല്ലാ ജന്മങ്ങളിലെയും എല്ലാ കാര്യവും എനിക്ക് ഓർമ്മിക്കാൻ സാധിക്കും, നിനക്ക് സാധിക്കില്ല. മനുഷ്യനാണ് അല്ലെ, പരിമിതികളുണ്ട്. ഇപ്പോ പരമപുരുഷനായ ഭഗവാനും തന്റെ വിഭിന്ന അംശം മാത്രമായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ് എന്നിവിടെ മനസ്സിലാക്കണം. ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം വിസ്മരിച്ചു പോകുന്നു. ഭഗവാന്റെ ആ സർവേശ്വരത്വം ഒക്കെ അറിയാം, എന്നാലും ഒരു നിമിഷം ചിലപ്പോൾ മറക്കും.
പക്ഷേ ഒരു ഭക്തന് ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ ആ അച്യുത ഭാവം ക്ഷണേന ഗ്രാഹ്യമാകും. അപ്പോഴേക്കും ഭക്തനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ആ സർവജ്ഞത്വം ഗ്രാഹ്യമാവും ചെയ്യും. അഭക്തനോ അസുരനോ ആ അതീന്ദ്രിയ ഭാവം മനസ്സിലാവില്ല. ഭക്തനല്ലാത്ത ആൾക്ക് ഭഗവാന്റെ ആ അതീന്ദ്രിയത്വം ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പോ നമ്മൾ കണ്ടു, കംസൻ അല്ലെങ്കിൽ ദുര്യോധനൻ, ശിശുപാലൻ, അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാൻ മനുഷ്യരൂപത്തിൽ വന്നപ്പോ ഭഗവാനാണെന്ന് അറിയില്ല അവർക്ക്, അല്ലെ? ആ അതീന്ദ്രിയ ഭാവം ഒന്നും അവർക്ക് മനസ്സിലാവില്ല, ആസുരിക സ്വഭാവം ഉള്ളവർക്ക്. ഹരേ കൃഷ്ണ. ഓ, ഒരു നടൻ ബോധപൂർവം ഒരു വേഷം സ്വീകരിക്കും, അല്ലെ? നാടകത്തിലെ സിനിമയിലൊക്കെ ഒരു നടൻ ഒരു വേഷം സ്വീകരിക്കുകയാണ്. അതുപോലെ ഭഗവാൻ ഈ പ്രപഞ്ച നാടകത്തില് ഒരു വേഷം എടുത്ത് വരികയാണ് ചെയ്യണത്. ഇവിടെ പറയണേ 6ാമത്തെ ശ്ലോകം. ആ ജോബി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. പറയാണ് ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിനോ ഒട്ടു നാശവും വരില്ല, ജീവജാലങ്ങൾക്കൊക്കെ അധിപതിയാണ് ഭഗവാൻ. എന്നിരിക്കലും യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യണത് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന് വേണമെന്ന് തോന്നുമ്പോ, അല്ലെ, ഇപ്പോ ഒരു സിനിമാ സംവിധായകൻ ഉണ്ടെന്ന് വിചാരിക്കുക, അതിൽ പല നടന്മാരും അഭിനയിക്കും. എന്നാൽ ഇടയ്ക്ക് ചെറിയ ഒരു പ്രധാനപ്പെട്ട റോള് അഭിനയിക്കാൻ സ്വയം തയ്യാറാവും ആ സംവിധായകൻ. അതുപോലെ മറ്റുള്ളവര് പൂർവജന്മ ഫലത്താല് ഒക്കെ മായാധീനരായിട്ട് ഇവിടെ ജനിക്കണതാണ്. ഭഗവാനോ മായയെയൊക്കെ പരിമിതപ്പെടുത്താൻ പറ്റും, അല്ലെ? എവിടെ എങ്ങനെ അവതരിക്കണം എന്ന് പൂർണ്ണ ബോധത്തോടെ ഈ ലോകത്തേക്ക് വരികയാണ് ചെയ്യണത്, അല്ലെ? അപ്പോ മനുഷ്യന് അതൊന്നും ഓർക്കാൻ സാധിക്കില്ല, ജന്മങ്ങൾ കഴിഞ്ഞു പോയതൊന്നും. പ്രായേണ അല്പായുഷസഭ്യ കലോ അസ്മിൻ ജനേയുക, അല്ലെ? മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യോ ഹ്യുപദ്രുത എന്നാണ്. ഈ കലിയുഗത്തിലെ ജനങ്ങളുടെ അല്പായുസുകളാണ്, മന്ദബുദ്ധികളാണ്, മന്ദഭാഗ്യരാണ്, അല്ലെ? പലതരം അനർത്ഥങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ഒന്നും ഓർത്തെടുക്കാൻ സാധിക്കില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാന് നാശം നേരിടുന്നില്ല. സൂര്യൻ ഉദിക്കുകയും നമ്മുടെ കൺമുന്നിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ. സൂര്യൻ ഉദിക്കും അസ്തമിക്കും, അല്ലെ? പക്ഷെ സൂര്യൻ ഇല്ലാതാവണില്ല. സൂര്യൻ ദൃഷ്ടിയിൽ നിന്ന് മറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്നും നമുക്ക് തോന്നുന്നു. അത്രയേ ഉള്ളൂ, അല്ലെ? അല്ലാതെ സൂര്യൻ ഇല്ലാണ്ടാവണില്ല. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. അതുപോലെയാണ് ഭഗവാൻ ആവിർഭവിക്കണു, പിന്നീട് തിരോഭവിക്കണു. പക്ഷേ ഭഗവാൻ എപ്പോഴും ഉള്ള ആളാണ്, അല്ലെ? നമ്മുടെ പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ വരുമ്പോ നമ്മൾ പറയണു ഭഗവാൻ അവതരിച്ചു എന്ന്. ഭഗവാൻ എങ്ങും പോകുന്നില്ല, അല്ലെ? തിരോഭവിക്കുമ്പോഴ്. അപ്പോ സൂര്യൻ ഉദിക്കുകയും അങ്ങനെ ചെയ്യണ പോലെയാണ്. ഈ ചക്രവാളത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണ പോലെ ഭഗവാനും എപ്പോഴും ഉണ്ട്. അപ്പോ വികലങ്ങളായ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ആകാശത്ത് ഉദിച്ചതായും പിന്നെ മറഞ്ഞതായും തോന്നണത്. ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങളും ഒരു സാധാരണ ജീവാത്മാവിൻ്റെതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തങ്ങളാണ്. കൃഷ്ണ. 7ാമത്തെ ശ്ലോകം. ഇത് 7ഉം 8ഉം ശ്ലോകങ്ങൾ എല്ലാവർക്കും പരിചയമുള്ള ഫേമസ് ആയിട്ടുള്ള ശ്ലോകങ്ങള്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഭാരത. അപ്പൊ ഭഗവാൻ കാരുണ്യ ബുദ്ധിയോടെ ചിന്തിച്ച് അധാർമികതയൊക്കെ മാറ്റാനായിട്ട് അവതരിക്കുകയാണ്, അല്ലെ? അപ്പോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്ന ഘട്ടത്തില്, അധർമ്മം തഴച്ചു വളരുന്ന ഘട്ടത്തിലൊക്കെ ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ്. സൃജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെ സൂചിപ്പിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. അപ്പൊ ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് അവതാരമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് എന്ന് പറയാണ്.
അപ്പൊ ധർമ്മത്തിന്റെ ഒക്കെ അത്യുന്നത തത്വം എന്നുള്ളത് ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുക, അല്ലെ? ആ ഭഗവാന്റെ സർവജ്ഞത്വം ശരിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്. 8ാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഇങ്ങനെ യുഗം തോറും അവതരിക്കുന്നുണ്ട്. എന്തിനാ? ഭക്തന്മാരെ രക്ഷിക്കണം, ദുഷ്കൃതികളെ നിഗ്രഹിക്കണം, പിന്നെയോ ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. ഈ 3 ഉദ്ദേശമാണ് ഭഗവാൻ അവതരിക്കണേന്റെ. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തി ആവേശാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ എന്നിങ്ങനെ. ആദിപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ അവതാരങ്ങൾക്കെല്ലാം ഉറവിടം. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് പല അവതാരങ്ങൾ വരുന്നുണ്ട്. ഏതൊക്കെയാണ് വരുന്നത്? പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങള്, ലീലാവതാരങ്ങള്, ശക്തിയാവേശ അവതാരങ്ങള്, മന്വന്തരാവതാരങ്ങള്, യുഗാവതാരങ്ങള്. ആത്മസാക്ഷാത്കാര തൽപരരായവർക്ക് നേരിടേണ്ടി വരുന്ന ഉപദ്രവങ്ങൾ ഇല്ലാതാക്കാനും അവരെ രക്ഷിക്കാനായിട്ട്, നമ്മുടെ സംസ്കാരത്തെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ യുഗം തോറും വരുന്നുണ്ട്, അല്ലേ? കുറെ ഫോറിൻ ഇൻവേഡേഴ്സ് ഉണ്ടായിരുന്നു നമ്മളെ ആക്രമിക്കാൻ. മുഗളര്, ബ്രിട്ടീഷുകാര്, ഇവരിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിച്ചു, അല്ലെ? ധർമ്മം പുനഃസ്ഥാപിച്ചു. ഇപ്പൊ ഭഗവാന്റെ അംശാവതാരങ്ങൾ പലതും വന്നു. അതിനാല് നമ്മുടെ സംസ്കാരം ഒക്കെ, ധർമ്മം ഒക്കെ പൂർവാധികം ശ്രേഷ്ഠമായിട്ട് ഇപ്പോഴും തുടരാണ്. ഭഗവാൻ ജനിക്കുന്നോ മരിക്കുന്നോ ഒന്നുമില്ല. സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് അവതരിക്കുകയാണ്. അതാണ് ഇവിടെ 9ാമത്തെ ധന്യമായ ശ്ലോകമാണ് പ്രധാനപ്പെട്ട ശ്ലോകം. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. പറയാണ്, അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. പറയാണ്, അർജുനനോട് പറയാണ്, ഭഗവാന്റെ ജനനത്തിന്റെയും അതുപോലെ ഭഗവാന്റെ പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര് പിന്നെ മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരുന്നില്ല എന്ന്. പിന്നെയോ അവര് ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്കാണ് എത്തുന്നത് എന്ന് പറയാണ്. ഇപ്പൊ എത്ര ഈസിയാണ് അല്ലെ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനായിട്ട്? വളരെ സിമ്പിളാണ്. എന്തേ വേണ്ടൂ? ഭഗവാന്റെ ജനനത്തെ കുറിച്ചും ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ചും അതിന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കുക, അത്രേ വേണ്ടൂ. അപ്പൊ നമ്മള് മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കണ്ട. ജനിമൃതികളാകുന്ന ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനായി. പിന്നെ നമ്മൾ പോകുന്നതോ ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്കാണ്, അല്ലെ? എത്ര എളുപ്പാണ്. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. ഇപ്പൊ തേൻകുപ്പി, അതിന്റെ ഉള്ളില് തേനെടുത്താലേ മധുരം അറിയാൻ പറ്റുള്ളൂ. അതല്ലാതെ തേനിന്റെ കുപ്പി പുറം നക്കിക്കൊണ്ട് ഇരുന്നാല് മധുരമൊന്നും അറിയില്ല. അതുപോലെ ഈ ഭൗതികരുടെ വ്യാഖ്യാനങ്ങള്, ഭക്തി ഇല്ലാത്തവര് ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചിട്ട് അത് വായിച്ചു കഴിഞ്ഞാല് നമുക്ക് ഭഗവത്ഗീതയിലെ തത്വങ്ങളൊന്നും സത്യമൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് പറയണത്. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹരാകണമെന്നില്ല. ശരിക്കും എന്താ വേണ്ടേ നമുക്ക്? ഭഗവത്ഗീത നമ്മൾ എന്തിനാ പഠിക്കണേ? പരിപൂർണത, ജീവിത പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട്. അതൊന്നും മറ്റുള്ളവരുടെ, ഈ ഭൗതികരായവരുടെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളിലൂടെ നമുക്ക് ലഭിക്കില്ല എന്നാണ്. അതിന് ഉദാഹരണമാണ് തേൻകുപ്പിയുടെ പുറം നക്കുന്ന പോലെ ആവുള്ളൂ. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണത കൈവരിക്കണം. ഇപ്പോ കൃഷ്ണാവബോധത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഈ ഭൗതികരായവരുടെ വ്യാഖ്യാനം ഉള്ള ഭഗവത്ഗീത പഠിച്ചത് കൊണ്ട് പ്രയോജനമില്ല. അത് ഈ തേൻകുപ്പിയുടെ പുറം നക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ. അതാണ് ഇവിടെ ഉദാഹരണത്തിലൂടെ പറയണത്. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത
ബഹവോ ജ്ഞാന തപസാ പൂതാമദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഇപ്പൊ പറയാണ്, ഈ രാഗം എന്ന് പറഞ്ഞാൽ ഓരോന്നിനോടുള്ള ആസക്തി, വിഷയാസക്തി എന്നൊക്കെ, അല്ലെങ്കിൽ കുടുംബത്തിനോടുള്ള രാഗം. വൈരാഗ്യം വരണം അല്ലെ, രാഗമില്ലായ്മ, വൈരാഗ്യം. ഇപ്പൊ രാഗം, ഭയം നമുക്കറിയാം, ക്രോധം നമുക്കറിയാം. ഇവയിൽ നിന്നൊക്കെ മോചിതരാവണം. എന്നിട്ടോ ഭഗവാനിൽ തന്നെ മുഴുകി ഭഗവാനിൽ ശരണം പൂകിയിട്ട് അനേകം പേര് അങ്ങനെ ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താലെ അവര് ശുദ്ധീകൃതരാവും. അങ്ങനെ അവര് ഭഗവാനിലെ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അവർക്ക് പ്രേമഭക്തിയോടെ കൂടെ ഭഗവാനെ ഭജിക്കാൻ പിന്നീട് സാധിക്കും. അപ്പൊ അതിനുവേണ്ടി എന്തു ചെയ്യണം? രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്നൊക്കെ മോചിതരായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പോകിയിരിക്കണം. അപ്പോഴാണ് ഭഗവാൻ തന്നെ ജ്ഞാനം പ്രകാശിതമാക്കി കൊടുക്കും ഉള്ളില്. അങ്ങനെ ജ്ഞാനത്താലെ അവര് പ്യുവറാവും, പ്യുവർ ഡിവോട്ടി ആവും, അങ്ങനെ ശുദ്ധീകൃതരാവും. എന്നിട്ട് അവര് ഭഗവാനിലെ ദിവ്യ പ്രേമ ഭക്തിയോടെ ഭഗവാനെ സേവിക്കും. ഒരു വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ക്രമേണ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് ഭൗതിക ആസക്തികളിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നും ഉളവായ ഇച്ഛാഭംഗങ്ങളിൽ നിന്നും മുക്തനായി പരമമായ പദം പ്രാപിക്കാൻ കഴിയും. ഒരു ആധ്യാത്മിക ഗുരു എല്ലാവർക്കും വേണം. ആത്മീയ പുരോഗതിക്ക് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട് അല്ലെ. ഒരു പ്രാമാണികനായ ആചാര്യന്റെ കീഴില് ആ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി തപശ്ചര്യയോടെ ജീവിക്കുക അല്ലെ. സാധനകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും അല്ലെ. അങ്ങനെ എല്ലാ ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നും ഉളവായ ഇച്ഛാഭംഗങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ട് പരമമായ പദം പ്രാപിക്കാൻ നമുക്ക് കഴിയും എന്ന്. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതിന്റെ തോതനുസരിച്ച്, അതിന്റെ ഡെൻസിറ്റി അനുസരിച്ച്, എത്ര നമ്മൾ തീവ്രമായിട്ടാണോ ഭഗവാനില് ഭക്തി ചെയ്യുന്നത് അതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകും. അപ്പോ നമ്മൾ എത്രത്തോളം ഭഗവാനോട് സിൻസിയർ ആയിട്ട് നമ്മൾ ഇടപഴകുന്നുണ്ടോ, ആരാധന ചെയ്യുന്നുണ്ടോ, തദനുസൃതമായ അനുഗ്രഹം ഭഗവാൻ തിരിച്ചും നമുക്ക് നൽകും എന്നാണ്. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാന്റെ മാർഗത്തെ പിന്തുടരാനാ എല്ലാവർക്കും ഇഷ്ടം അല്ലെ. ഭഗവാനും അതാ കാണിച്ചു കൊടുത്ത മാതൃകയായിട്ട് മനുഷ്യനാട്യത്തിൽ ഇവിടെ വന്ന് അവതരിച്ചിട്ട് എല്ലാം അല്ലെ മാതൃകയാവുന്ന രീതിയിൽ ചെയ്തു കാണിച്ചു. അപ്പൊ എന്താ പറയണേ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന്റെ തോതനുസരിച്ചിട്ട് നമ്മള് എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ ആരാധിക്കണേ അതേ രൂപത്തിൽ തന്നെയുള്ള അനുഗ്രഹം ഭഗവാൻ തിരിച്ച് നമ്മളിലും ചൊരിയും. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടുന്നു. പ്രാപിക്കാനുള്ള ആ തീവ്രത എത്രത്തോളം ഉണ്ടോ അത്രയ്ക്കും നമുക്ക് തിരിച്ചും കിട്ടും. അതീന്ദ്രിയ ലോകത്തിലും കൃഷ്ണൻ തന്റെ ശുദ്ധഭക്തന്മാരുമായി അവരുടെ അഭിലാഷപ്രകാരം അതീന്ദ്രിയ ഭാവേന പ്രതികരിക്കുന്നു. കൃഷ്ണലോകത്തിലായാലും വൈകുണ്ഠ ലോകങ്ങളിലായാലും ശുദ്ധഭക്തന്മാരുമായിട്ട് അവരുടെ ഇഷ്ടപ്രകാരം പ്രതികരിക്കും ഭഗവാൻ. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക് തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ യജ്ഞേശ്വരനായ ഭഗവാൻ കൊടുക്കുന്നു. ഓരോ ഫലം ഉദ്ദേശിച്ചാണ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നതെങ്കിൽ ഭഗവാൻ അത് നൽകും. ഇനി യോഗശക്തികൾ അന്വേഷിക്കുന്ന യോഗികൾക്ക് അതും ലഭിക്കും. യോഗികള് അല്ലെ സിദ്ധികളൊക്കെ നേടാനാണ് എന്ന് വെച്ചാൽ അതും കൊടുക്കും. ഏതൊരാളുടെ വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇങ്ങനെ എല്ലാം ലഭിക്കണം എന്നുണ്ടെങ്കിലും ഏതിനും ഭഗവത് കാരുണ്യം അത് കൂടിയേ കഴിയുള്ളൂ. അപ്പോ എല്ലാവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി നേടുന്നു എന്നാ പറയണേ.
12 കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഇപ്പൊ ദേവന്മാര് അല്ലെ, ഭഗവാന്റെ തന്നെ വിവിധ രൂപങ്ങളല്ല ദേവന്മാര്, അത് ഭഗവാന്റെ ശക്തികളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളാണ്. അതല്ലാതെ സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാരൊന്നും തന്നെ. ഇപ്പൊ ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവര് നാസ്തികര് അല്ലെങ്കിൽ പാഷണ്ഡികള് എന്നാ അവരെ പറയാം. അപ്പൊ ഈ ലോകത്തിലെ കാമ്യകർമ്മങ്ങള്, അതായത് ആഗ്രഹ പൂർത്തിക്കായിട്ട് പലരും പല ദേവതമാരെയൊക്കെ തപസ്യ ചെയ്തിട്ടൊക്കെ പ്രസാദിപ്പിക്കും അല്ലെ, അവര് വരങ്ങളും കൊടുക്കും. പക്ഷെ അതൊക്കെ ക്ഷണികങ്ങളായ വരങ്ങളായിരിക്കും. അതൊന്നും നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാവണം എന്ന് ഉറപ്പില്ല. പക്ഷെ ഭഗവാൻ തരുന്നത് എന്താണ്? ഭഗവാൻ ദ ബെസ്റ്റ് ആണ്, ഏറ്റവും നല്ലതാ നമുക്ക് ഭഗവാൻ തരുന്നത് കൃഷ്ണൻ. അപ്പൊ അത് ആഗ്രഹിക്കുന്നതൊക്കെ ചിലപ്പോ ദേവന്മാര് തന്നൂന്ന് വരും, വേഗത്തിൽ തന്നെ ഫലം സിദ്ധിക്കുകയും ചെയ്യും. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കൾ തന്നെയാണ് അല്ലെ, ജീവാത്മാക്കൾ തന്നെയാണ് ദേവന്മാര്. അവർക്ക് കുറച്ച് നമ്മളെക്കാളൊക്കെ കുറച്ച് നിലവാര കൂടുതലുണ്ട്. നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവീശ്വരന് തുല്യരല്ല ഈ ദേവന്മാർ. അപ്പോ നാരായണനും കൃഷ്ണനും വിഷ്ണു എന്നും ഒക്കെ നമ്മൾ പറയുന്ന ആ സർവേശ്വരൻ ഉണ്ടല്ലോ, ആ സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാരാരും തന്നെ. ഇപ്പൊ ദേവന്മാരെയും സർവേശ്വരനെയും ഒരേപോലെ കാണുന്നവരാണ് നാസ്തികരോ പാഷണ്ഡികളോ. പാഷണ്ഡികൾ ആരാണെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഈ ദേവന്മാരെയും സർവേശ്വരനെയും ഒരേപോലെ കാണുന്നവരാണ് പാഷണ്ഡികള് അല്ലെങ്കിൽ നാസ്തികര് എന്ന് പറയും. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് ഭഗവാനാൽ തന്നെ നിയമിതരായവരാണ് ഈ ദേവന്മാര് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 13ാമത്തെ ശ്ലോകം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. വർണ്ണങ്ങള്, 4 വർണ്ണങ്ങള്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ 4 വർണ്ണങ്ങള് ഉണ്ട്. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഭഗവാൻ പറയാണ് 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. എങ്ങനെ? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിയിട്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ബ്രാഹ്മണര് ബ്രാഹ്മണപുത്രനായതുകൊണ്ട് ബ്രാഹ്മണനാവില്ല, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാ പോരാ അല്ലെ, ഗുണങ്ങളും കർമ്മങ്ങളും അതിനനുസരിച്ചായിരിക്കണം. ഇപ്പൊ ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞാനം ഉണ്ടാകണം, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുക, അതൊക്കെ ബ്രാഹ്മണരുടെ ജോലി. ക്ഷത്രിയനോ ഇത് എന്താ ക്രമസമാധാനമൊക്കെ നിലനിർത്തുക അല്ലെ, അധാർമികരോ ഒക്കെ യുദ്ധം ചെയ്യുക, അങ്ങനെ. പിന്നെയോ വൈശ്യനാണെങ്കിലോ കൃഷി, ഗോരക്ഷ, വാണിജ്യമൊക്കെ ചെയ്യുക അല്ലെ. ശൂദ്രനാണെങ്കിലോ ഈ 3 കൂട്ടർക്കും വേണ്ട ഹെൽപ്പൊക്കെ ചെയ്യണ ആളായിട്ട് വർത്തിക്കുക. ചതുർവർണ്ണങ്ങളെ, സമൂഹത്തിലെ 4 വിഭാഗങ്ങളെ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ ഇവയിൽ ഒന്നിലും ഉൾപ്പെടുന്നില്ല. മനുഷ്യ സമൂഹം അനേകം ബദ്ധ ജീവാത്മാക്കൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം മാത്രമാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരു ബദ്ധ ജീവനല്ല. ഭഗവാന് ബദ്ധ ജീവനല്ല അല്ലെ, നമ്മളാണ് ബദ്ധ ജീവാത്മാക്കള്. 14 നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങളാലെ ബന്ധിക്കപ്പെടാതിരിക്കാനുള്ള ഒരു ടിപ്പ് ഭഗവാൻ പറഞ്ഞു തരാണ്. എന്തേ വേണ്ടു? കർമ്മങ്ങൾ ഒന്നും ഭഗവാനെ ബാധിക്കില്ല, കർമ്മഫല ഇച്ഛയും ഭഗവാനില്ല എന്നുള്ള ഈ സത്യം മനസ്സിലാക്കുക. ഭഗവാനെ കുറിച്ചുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക മാത്രമേ വേണ്ടൂ. എന്താണ് ആ സത്യം? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാനോ
കർമ്മഫല ഇച്ഛയുമില്ല. ഭഗവാൻ എന്തിന്റെ അല്ലേ ഷഡ ഐശ്വര്യ സമ്പന്നനായിട്ടുള്ള ഭഗവാന് പിന്നെ എന്തെങ്കിലും ഇച്ഛ ഉണ്ടാവോ? അപ്പോ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കണില്ല, കർമ്മഫല ഇച്ഛയും ഭഗവാനില്ല എന്നുള്ള ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയവര് പിന്നെ കർമ്മഫലങ്ങളാലെ ബന്ധിക്കപ്പെടുന്നില്ല എന്നാണ്. ചെറിയ ചെറിയ ടിപ്സേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ അത് മനസ്സിലാക്കിയിട്ട്. രാജാവിന് തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. ഇപ്പൊ രാജാവ് നിയമം ഉണ്ടാക്കും, പക്ഷെ നിയമം പാലിക്കേണ്ടതില്ല രാജാവിന്, പ്രജകൾക്ക് വേണ്ടിയാ. അപ്പൊ അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. ഭഗവാനാണ് അല്ലെ ഈ ലോകത്തിന്റെ തന്നെ സൃഷ്ടാവ്, പക്ഷെ ഈ ലൗകിക കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു അല്ലെ. സൃഷ്ടിക്കും, പക്ഷെ അതിൽ നിന്നൊക്കെ ദൂരത്താണ് ഭഗവാൻ. ജീവാത്മാക്കളാണ് ഇതിലൊക്കെ കർമ്മത്തിലൊക്കെ കുടുങ്ങിപ്പോകുന്നത്. 15 ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവര് പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. ഇപ്പൊ അർജുനനോട് പറയാണ്, ഈ ഭഗവാന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞ മുമുക്ഷുക്കള്, പൗരാണികരായിട്ടുള്ള പണ്ടുള്ള മുനിമാര്, അവരൊക്കെ പ്രവർത്തിച്ചു വന്നത് ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ നന്നായി മനസ്സിലാക്കിയിട്ടാ. അതുകൊണ്ട് നീയും അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയെ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് സ്വകർത്തവ്യം നിറവേറ്റുക. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ്. മലിന ഹൃദയർക്ക് ഭക്തിയുത സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമികമായൊരു ശുചീകരണത്തിനു വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. മലിനമായിട്ടുള്ള ഹൃദയമുള്ളവർക്ക് എന്താ വേണ്ടത്? ഈ ഭക്തിയുത സേവനത്തിന്റെ ആ നിയന്ത്രിതമായിട്ടുള്ള ആ ചിട്ടവട്ടങ്ങളിൽ നിന്നുകൊണ്ട് ക്രമികമായ ശുചീകരണത്തിനു വേണ്ടി കൃഷ്ണാവബോധത്തിനെ ആശ്രയിക്കാം, നന്മയിലേക്ക് വരാം. പിന്നെ ഹൃദയ ശുദ്ധി കൈവരിച്ചവരാണെങ്കിലോ തങ്ങളുടെ മാതൃകാപരങ്ങളായ പ്രവൃത്തികളെ പിന്തുടർന്ന് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ച് കൃഷ്ണാവബോധത്തിൽ തുടരാം. അപ്പൊ മാലിന്യ ഹൃദയരായവർക്ക് നന്മയിലേക്ക് വരാം, കൃഷ്ണാവബോധത്തിലേക്ക് വരണം അല്ലെ, സാധനയും ഒക്കെ ചെയ്തുകൊണ്ട്. എന്നാൽ ഓൾറെഡി ഹൃദയശുദ്ധി കൈവരിച്ചവരാണെന്നുണ്ടെങ്കിലോ അവര് മാതൃകാപരങ്ങളായ പ്രവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൂടി കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം തുടരാം. അതാണ് വേണ്ടത് എന്ന് ഭഗവാൻ പറയാണ്. കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിത തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാവും. അപ്പോ രണ്ട് കാര്യങ്ങളാ നമ്മൾ അറിയേണ്ടതുണ്ട്. കർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്ന്. അത് ബുദ്ധിമാന്മാരെ പോലും വിദ്വാൻമാരെ പോലും വിഭ്രമിപ്പിക്കുന്ന, അവർക്ക് പോലും ശരിയായിട്ട് ജ്ഞാനമില്ല എന്നാ പറയണേ ഈ കർമ്മം അകർമ്മം ഒക്കെ എന്താണ് എന്നുള്ളത്. അതിനെപ്പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതറിഞ്ഞു കഴിഞ്ഞാലോ നിനക്ക് പിന്നെ അശുഭം ഒന്നും ഉണ്ടാവില്ല, അശുഭങ്ങളിൽ നിന്നൊക്കെ നീ മുക്തനാവും. ഇപ്പോ കർത്തൃത്വ ഭോക്തൃത്വ ഭാവമില്ലാതെ കർമ്മം ചെയ്യണം, അതാണ് അകർമ്മം. കർമ്മം അകർമ്മം എന്നിവയെക്കുറിച്ച് ജ്ഞാനികൾക്ക് പോലും തെറ്റിദ്ധാരണയുണ്ടായിരുന്നു എന്നാണ് പറയണത്. ശരീരം കൊണ്ട് മാത്രം ഒരു കർമ്മം ചെയ്യുന്നത് വെറും കർമ്മം, കർമ്മത്തിൽ നിന്ന് വിമുക്തി കിട്ടുക, അതാണ് ആ കർമ്മം. എല്ലാം ഞാൻ വിശദമായി പറയാം എന്ന് ഭഗവാൻ പറയാണ്. ആദ്യം 17ാമത്തെ ഇവിടെ എന്താ പറയണേ? ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുഗദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി മുതലായ ആധികാരികത്വമുള്ളവരെ പിന്തുടരുക തന്നെ വേണം. അപ്പൊ ഇവരെയാണ് മഹാജനങ്ങൾ, 12 മഹാജനങ്ങൾ എന്നാ പറയാ. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 12 മഹാജനങ്ങൾ ഉണ്ട് എന്നാ പറയാ. അപ്പൊ അവരാണ് ബ്രഹ്മാവ്, ശിവൻ,
നാരദൻ, മനു, കുമാരന്മാര്, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. അപ്പൊ അവരെയൊക്കെയാണ് 12 മഹാജനങ്ങളായിട്ട് കണക്കാക്കി വെച്ചിട്ടുള്ളത്. ഇനി വികർമ്മം എന്താണ് എന്ന് പറയാണ് അടുത്തതായിട്ട്. 17 കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷിദ്ധ കർമ്മങ്ങള്, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ വികർമ്മം എന്താണെന്ന് ഇവിടെ പറഞ്ഞു. നിഷിദ്ധ കർമ്മങ്ങളാണ് വികർമ്മം. ഇനി നമുക്ക് അറിയാനുള്ളത് കർമ്മവും അകർമ്മം എന്താണ് എന്നാണ് അറിയേണ്ടത്. കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഈ കർമ്മവും അകർമ്മവും തമ്മിലുള്ള ആ വ്യത്യാസം, ആ അറിവ് ഉണ്ടല്ലോ, അത് നേടണം നമ്മള് കൃഷ്ണാവബോധത്തിൽ പ്രാമാണികരായോട് കൂടെ നിന്നിട്ട്. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിത്. ഭഗവത് ഭക്തരിൽ നിന്ന് പഠിക്കുന്നതും ഭഗവാനിൽ നിന്ന് പഠിക്കുന്നതും ഒരുപോലെയാണെന്നാ. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായ ആളും അമ്പരന്ന് പോവും. ഇത് ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബുദ്ധിമാന്മാര് പോലും അമ്പരന്ന് പോയിട്ടുള്ള ഒരു വിഷയമാണെന്നാ പറയണേ. കർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കല്. അത് ഇത്ര ടഫാണെങ്കിൽ നമുക്കൊന്ന് മനസ്സിലാക്കണം അല്ലേ? സ്ഥിതപ്രജ്ഞന് മാത്രമേ കർമ്മത്തിന്റെയും അകർമ്മത്തിന്റെയും തത്വം മനസ്സിലാവുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. 18ാമത്തെ ശ്ലോകം. കർമ്മണ്യ കർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. കടങ്കഥ പോലെ പറയണേ അല്ലേ? കർമ്മത്തിൽ അകർമ്മം, അകർമ്മത്തിൽ കർമ്മം എന്നൊക്കെ. ഇപ്പൊ കർമ്മം എന്ന് പറഞ്ഞാല് വൈദിക വിധി അനുസരിച്ച് ഒരാൾക്ക് ചെയ്യാനുള്ള സ്വധർമ്മം അല്ലെങ്കിൽ നിയത കർമ്മം എന്നൊക്കെ പറയും. അതിനെയാണ് വെറും കർമ്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അകർമ്മം എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്യുമ്പോഴും നമ്മുടെ ഭാവന എവിടെയായിരിക്കണം? നമ്മുടെ മനസ്സ്, ചിത്തം ഭഗവാനിലായിരിക്കണം. ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടായിരിക്കണം ആ കർമ്മം. ഭക്തിയുത സേവനമായിട്ട് ചെയ്യുന്ന കർമ്മമായിരിക്കണം. അങ്ങനെയുള്ള കർമ്മത്തിന് ബന്ധനങ്ങളില്ല. അതിനെയാണ് ആ കർമ്മം എന്ന് പറയുന്നത്. പ്രതികരണങ്ങളില്ലാത്ത കർമ്മം, അതാണ് ആ കർമ്മം. അപ്പോ അതാ ഇവിടെ പറയണത്. കർമ്മത്തിൽ അകർമ്മത്തെ കാണുക എന്ന് വെച്ചാ കർമ്മം ചെയ്യുമ്പോഴും അത് അറ്റാച്ച്ഡ് അല്ലാതെയാണ്, ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ടാ ചെയ്യണേ. അപ്പൊ അത് അകർമ്മമാണ്. അകർമ്മം എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മനസ്സ് അങ്ങനെയല്ല എന്നുണ്ട്, ഭഗവാനിലല്ല വ്യാപരിക്കുന്നതെങ്കിൽ അത് കർമ്മം മാത്രമേ ആവുന്നുള്ളൂ. അങ്ങനെ ശരിയായി മനസ്സിലാക്കുന്നവനാണ് ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ്. അങ്ങനെ മനസ്സിലാക്കി കർമ്മം ചെയ്യുന്നത് കർമ്മയോഗ രഹസ്യമാണ് ഇവിടെ പറയണത്. അകർമ്മം എന്നാൽ എന്താണ്? അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നാണ് അർത്ഥം. കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയെക്കുറിച്ച് ശരിയായ ധാരണ ഒരു സാധകന് ആവശ്യമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതില് മാനസികവും ശാരീരികവുമായ എല്ലാ വ്യാപാരവും കർമ്മമാണ്. അതിനാൽ അകർമ്മം എന്നാൽ മനസ്സുകൊണ്ടുള്ള നിശ്ചലത ആണ് വേണ്ടത് അല്ലെ? ഒരു ആഗ്രഹമില്ലാതെ ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന ഭാവനയില്ലാതെ ഒന്നിലും ഉടമസ്ഥാവകാശ ബോധമില്ലാതെ കർമ്മം ചെയ്യുക, അതാണ് ആ കർമ്മം. ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യാഞ്ഞാല് അത് അകർമ്മമാവില്ല അല്ലെ? മനസ്സുകൊണ്ടും വേണം. ശരീരം കൊണ്ട് കർമ്മം ചെയ്യാതിരിക്കുന്നത് അകർമ്മല്ല അല്ലെ? അത് നൈഷ്കർമ്മ്യമാണ്. അതവിടെ പറയണേ. വികർമ്മം എന്നാല് നിഷിദ്ധമായ കർമ്മമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. സ്ഥിതപ്രജ്ഞനെ പറഞ്ഞു അല്ലെ, യോഗി, ത്രിഗുണാതീതൻ എന്നെല്ലാം. സദാ ആത്മാനന്ദം അനുഭവിക്കുന്നയാള് ഭൗതികമായ ഒന്നിനെയും ആശ്രയിക്കാതെ സന്തോഷവാനായിട്ടിരിക്കും. അങ്ങനെയുള്ള ആളാണ് അല്ലെ? ഒന്നിനെ ആശ്രയിക്കേണ്ട ഒരു ഭക്തന് സന്തോഷം കിട്ടാന്. 19ാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിത
ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധ. ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടല്ല ഒരാള് പ്രവർത്തിക്കേണ്ടത്, അല്ലെ? അങ്ങനെ ഉള്ള ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കാം എന്ന്. ഇന്ദ്രിയ സുഖങ്ങൾക്ക്, സ്വന്തം ഇന്ദ്രിയ സുഖത്തിനായിട്ടല്ല ഒരു ജ്ഞാനി പ്രവർത്തിക്കുക, പിന്നെയോ ഭഗവാന്റെ സന്തോഷത്തിനായിട്ടാ പ്രവർത്തിക്കുക, അല്ലെ? അപ്പോ ജ്ഞാനാഗ്നിയില് കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോ സ്വന്തം ഇന്ദ്രിയ സുഖങ്ങൾക്കല്ലാതെ ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാള് ഈ ജ്ഞാന അഗ്നി കൊണ്ട്, അറിവാകുന്ന അഗ്നി കൊണ്ട് അയാളുടെ കോടി ജന്മങ്ങളിലെ പോലും കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ചിട്ടുണ്ട് എന്ന് ഋഷീശ്വരന്മാർ പറയാണ് എന്ന്. ഇപ്പോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിരാശ്രയനായിട്ട് ഒരു ജ്ഞാനി കർമ്മനിരതനാവും. കർമ്മഫലാസക്തി കൂടാതെ, എന്നാൽ കാംക്ഷിയെ പോലെ തന്നെ മാത്രം ആത്മാർത്ഥമായിട്ട് ചെയ്യുക. കാണുമ്പോ പുറമേ ലൗകികനാണ്, ലൗകികന്റെ പ്രവൃത്തി പോലെ തന്നെ തോന്നും, പക്ഷെ മാനസികമായിട്ട് ഒന്നിലും അറ്റാച്ച്ഡ് ആയിരിക്കില്ല ആ ഒരു ഭക്തൻ. ഭഗവത് ഹാസ്യത്തെക്കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മപ്രതികരണങ്ങളെയെല്ലാം അത് ചാമ്പലാക്കും. പറയാണ്, നമ്മൾ ഭഗവാന്റെ ദാസരാണ്, അല്ലെ? നിത്യദാസരാണ്. അപ്പോ ആ അറിവ് നമുക്ക് ഉണ്ടാവുക അത് അഗ്നി പോലെയാണെന്നാ പറയണേ. ആ അറിവ് ഒരിക്കൽ ആ അറിവ് ജ്വലിച്ചു കിട്ടിയാല് അത് പിന്നെ എല്ലാ കർമ്മ പ്രതികരണങ്ങളെയും ചാമ്പലാക്കി കളയുക തന്നെ ചെയ്യും എന്നാണ്. 20ാമത്തെ ശ്ലോകം. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോ ഈ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ഒന്നും ആഗ്രഹിക്കാതെ സദാ സംതൃപ്തനായിട്ട് സ്വതന്ത്രനായിട്ടിരിക്കുന്ന ഭക്തൻ എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെട്ടാലും കാമ്യകർമ്മങ്ങളല്ല ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കർമ്മബന്ധനങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ ഓടക്കുഴൽ പോലെ പൊള്ളയായിരിക്കണം. ഒരു കർമ്മവും യഥാർത്ഥത്തിൽ ചെയ്യുന്നില്ല എന്ന ഭാവനയോടെ. ഫലാസക്ത കർമ്മങ്ങളാണ് നമുക്ക് കർമ്മഭാരമുണ്ടാക്കി തരുന്നത്. അപ്പൊ ഭഗവത് അർപ്പണമായി ചെയ്താല് ആസ്വാദ്യകരമാക്കാം എന്നാണ്. ഈ ഭൗതികതയിലുള്ള ഒരു വസ്തുവും ഒരു വ്യക്തിയും നമ്മൾക്ക് ആശ്രയിക്കാൻ കൊള്ളാവുന്നതായിട്ടില്ല. നിത്യതൃപ്തൻ എന്താ ചെയ്യാ? പരമസത്യത്തെ മാത്രമാണ് ആശ്രയിക്കുക, അല്ലെ? ഭഗവാനെ മാത്രമാണ് ആശ്രയിക്കാൻ പറ്റാവുന്നത്. ജ്ഞാനി കർമ്മനിരതനായി തോന്നും, എങ്കിലും യഥാർത്ഥത്തിൽ അയാള് അകർമ്മിയാണ് എന്ന്. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. പ്രേമഭക്തിയോടെ എല്ലാ കർത്തവ്യങ്ങളും ചെയ്യണത് ഭഗവാന്റെ ഇച്ഛയ്ക്കായിട്ട്. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം കൃഷ്ണൻ അധീനമാണ്, അല്ലെ? സ്വന്തം ശരീരം പോലും നിലനിർത്താൻ ആഗ്രഹം ഉണ്ടാവില്ല അങ്ങനെയുള്ള ഒരാൾക്ക്. അങ്ങനെയുള്ള ആള് എല്ലാം കൃഷ്ണന് അധീനമാണ് എന്ന ഭാവനയോടെയാണ് കർമ്മം ചെയ്യുന്നത്, അകർമ്മി. ജ്ഞാനിയെ പ്രശംസിക്കുന്നതിലൂടെ നമ്മെ പ്രചോദിപ്പിക്കുകയാണ് ഭഗവാൻ, അല്ലെ? കൊതിപ്പിക്കുകയാണ് നമ്മളെ ഭഗവാൻ. അത്യധ്വാനം കൊണ്ടൊന്നും ശാന്തി ലഭിക്കില്ല എന്ന് സൂചന നൽകുകയാണ്. 21ാമത്തെ ശ്ലോകം. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന അജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പോ മനസ്സും ബുദ്ധിയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക. പിന്നെയോ സമ്പത്ത്, പദവികള്, നേട്ടങ്ങള്, അതിലൊക്കെയുള്ള ഉടമാവകാശ ബോധം ഉപേക്ഷിക്കുക.
ജീവിതത്തിന് വേണ്ടുന്ന അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടുക. അങ്ങനെയുള്ള ജ്ഞാനിക്ക് ഒരു കർമ്മഫലങ്ങളും ഏൽക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണം നമ്മള്. ശരീരത്തെ പൂർണ്ണമായും ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം എന്ന പോലെ വെക്കണം. ജ്ഞാനിയുടെ ശരീരം മാത്രം ഒരു ഉപകരണം പോലെ ഇങ്ങനെ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ കളങ്കം ഒന്നും ബാധിക്കില്ല എന്ന് പറയാണ്. അപ്പോ ഈ സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിട്ടുള്ള അഭീഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല ഒരു ഭക്തന്. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യ പ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവൃത്തികൾ നിറവേറ്റുന്നു. ഇപ്പൊ എണ്ണ ഓയിൽ ചെയ്തു കൊടുക്കണം അല്ലെ, യന്ത്രത്തിന്റെ ഭാഗങ്ങള് നിലനിൽക്കാൻ. അതേപോലെ ശുദ്ധീകരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ പ്രേമഭരിത ഭഗവത് സേവനത്തിന് ഉതകുന്ന പോലെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുക. അങ്ങനെ വരുമ്പോ അവയുടെ പ്രതികരണങ്ങള് അയാളെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ കർമ്മ അകർമ്മങ്ങളെ കുറിച്ച് ശരിയായ അറിവുള്ളയാളെ ബുദ്ധിമാൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്നെല്ലാം പറയും. ഇപ്പൊ സ്ഥിതപ്രജ്ഞന്റെ മാനസിക തലത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അത് തുടരുകയാണ് 22ാമത്തെ ശ്ലോകം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭിനനിബധ്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പോ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക് ശരീരം നിലനിർത്തുക എന്നത് ഒരു പ്രശ്നമേ അല്ല. ഭഗവാനിലാണ് ശ്രദ്ധ എപ്പോഴും. ശരീരം നിലനിർത്തേണ്ടത് പ്രകൃതിയാണ്. ഒന്നും ലഭിച്ചില്ലെങ്കിലും അങ്ങനെ പരാതിയില്ല ഒരു ഭക്തന്. സുഖം ദുഃഖം എന്ന ചിന്ത പോലും ആൾക്കില്ല. എങ്ങും ഭഗവാനെയാണ് ദർശിക്കണത്. ഒരേ അവസ്ഥ, ദ്വന്ദ്വാതീതനായിട്ട്. യോഗികളുടെയൊക്കെ മനോനില അതാ, സമചിത്തത ഉണ്ടാവും. നിരാഗ്രഹി എന്നാ പറയാ. നിരാഗ്രഹിയായ ഒരാളുടെ ഇന്ദ്രിയങ്ങള് അയാളുടെ വശത്തായിട്ടിരിക്കും, നിയന്ത്രിതമായിരിക്കും ഇന്ദ്രിയങ്ങളൊക്കെ. ഇപ്പൊ മറ്റൊരാൾക്ക് ഒരു വസ്തു ഉണ്ട്, എനിക്കതില്ല എന്ന് വരുമ്പോഴ് മത്സര ബുദ്ധി ഉണ്ടാവും. തദ്വാര അസ്വസ്ഥതയാണ് ഉണ്ടാവുക. ഒരു ലൗകികന് അങ്ങനെയാ. അപ്പോ മത്സര ബുദ്ധി എപ്പോഴും നല്ലതല്ല. താൻ എന്താണോ അതില് ആനന്ദം കണ്ടെത്താൻ സാധിക്കണം. അങ്ങനെയുള്ളവർക്കാണ് പ്രശാന്തമായിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കില്ല. അല്ലെ, ഒരു ഭക്തൻ ഭഗവാന് വേണ്ട പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് തടസ്സം നിൽക്കാൻ ആരെയും അനുവദിക്കില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏതു ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. ഈ ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളിലൊന്നും അവയുടെ ഒന്നും സ്വാധീനം ആ ഭക്തന് ഉണ്ടാവില്ല. ആ ഭഗവത് സേവനാർത്ഥം എന്ത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് സാധിക്കും. അങ്ങനെയാവുമ്പോ അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ എന്താണോ നമുക്കുള്ളത് അതിൽ സംതൃപ്തി ഉണ്ടാവുക, ദ്വന്ദ്ങ്ങളിലൊക്കെ സമചിത്തത ഉണ്ടാവുക, നിർമത്സരനാവുക, ജയാപജയങ്ങളെയൊക്കെ സമഭാവനയോടെ കൈക്കൊള്ളുക. അങ്ങനെയുള്ള ഒരാള് എന്ത് കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും അവയാലൊന്നും ബദ്ധനാവില്ല, കെട്ടുപാടുകൾ ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. വികർമ്മം എന്താണെന്ന് പറഞ്ഞല്ലോ. വികർമ്മം നിഷിദ്ധ കർമ്മം ചെയ്തുകൂടാത്തത് വികർമ്മം. വികർമ്മം ചെയ്തുകൂടാത്ത കർമ്മം. ആ കർമ്മം എന്താണ്?
പ്രതികരണമില്ല. ഇല്ലാത്ത കർമ്മം. അതിന് സ്വഭാവം ഉദാഹരണം പറയുകയാണെങ്കിലോ? നിയതകർമ്മ അല്ലേ? നിയതകർമ്മം അതല്ല. നിയതകർമ്മം എന്ന് പറയുന്നത് വെറും കർമ്മം. വെറും ആ കർമ്മമാണ് അപ്പം നിയതകർമ്മം. ഭഗവാൻ ആ കർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല. അത് ഏത് കർമ്മത്തിനാ അങ്ങനെ കർമ്മബന്ധനങ്ങൾ ഉണ്ടാവാതിരിക്കുക? ഭഗവാന്റെ സേവ. ആ ഭക്തിയുത സേവനം. ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് കർമ്മം ചെയ്യുക. ഫലേച്ഛയോടെ അല്ലാതെയുള്ള കർമ്മം. ഞാനാണ് ചെയ്യുന്ന ഭാവേന ചെയ്യരുത് കർമ്മം. അതാണ് ആ കർമ്മം. മാതാജി, ആ ഇപ്പൊ ഇപ്പൊ ഈ ശിവപുരാണം അങ്ങനത്തെ ഒക്കെ വായിക്കുമ്പോ ആ അതിൽ ശിവനെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യും. ആ അതുപോലെ അതൊക്കെ ആ ഉണ്ടല്ലേ? ഉണ്ട്. അത് ഓരോരോ ഗ്രന്ഥങ്ങളിൽ ഇപ്പൊ ദേവി ശക്തി അല്ലേ, ദുർഗയുടെ വായിക്കുമ്പോ ദുർഗാദേവിയുടെ അവിടുന്നാണ് ബാക്കി എല്ലാ സൃഷ്ടികളും എല്ലാം ഉണ്ടായത്. അങ്ങനെ എല്ലാം പറയും. പക്ഷെ നമ്മളിപ്പോ ഭഗവത്ഗീത പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കുക. പക്ഷെ നമ്മളുടെ ജനിച്ച മുതലുള്ള നമ്മളുടെ ആ ആചാരങ്ങള്, നമ്മൾ അനുഷ്ഠിച്ചു വന്ന നമ്മുടെ ആ വിശ്വാസ പ്രമാണങ്ങള്, അതിനെയൊക്കെ ഒരു ദിവസം തച്ചുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാം മനസ്സിലാക്കുക. എന്നിട്ട് യുക്തിപൂർവം നമുക്ക് എന്താണോ ശരിയായിട്ട് തോന്നണേ അത് നമ്മൾ സ്വീകരിക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോ ഇവിടെ ഭഗവത്ഗീതയിൽ എന്താ പറയണത്? ഞാനാണ്, എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളതെന്ന് ഭഗവാന്റെ സ്വന്തം വാണിയായിട്ടുള്ള അതിൽ കൂടെ ഭഗവാൻ പറയണു. പിന്നെ ബ്രഹ്മ ശിവൻ അവരൊക്കെ എന്റെ വെറും അംശങ്ങൾ മാത്രാണ്, എന്റെ പ്രാതിനിധ്യമുള്ളവരാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ ഒരു സിഇഒ ഉണ്ട് ഒരു കമ്പനിക്ക് എന്ന് വിചാരിക്കുക. കീഴിൽ കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും അല്ലെ? ഫൈനാൻസ്, എഡ്യൂക്കേഷൻ, ഇന്റേണൽ അഫയേഴ്സ്, അങ്ങനെ തന്നെ പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അതുപോലെ ഇപ്പോ നമ്മുടെ ഈ ഭൗതിക ലോകത്തില് എന്തൊക്കെയാണ് പല ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് അല്ലെ? ഈ നമ്മളുടെ ആഭ്യന്തര ഇതൊക്കെ നോക്കണത് ആരാ? ദുർഗാദേവിയാ നോക്കണത്. ഫൈനാൻസ് ഒക്കെ കുബേരനാ നോക്കണത്. എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ? സരസ്വതി ദേവിയാ അല്ലെ? അങ്ങനെ ഓരോരോ വിഭാഗങ്ങൾ ഓരോരുത്തർക്ക് ഭഗവാന്റെ പ്രതിനിധികള് കൈകാര്യം ചെയ്യാ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. എല്ലാം ഭഗവാന് ഇപ്പൊ പ്രധാനമന്ത്രിക്ക് എല്ലാ സ്റ്റേറ്റിലും വന്നിട്ട് എല്ലാ കാര്യം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് അവര് ചീഫ് മിനിസ്റ്റർമാരൊക്കെ ഉണ്ട് അല്ലെ? അതുപോലെയാണ്. പക്ഷെ സുപ്രീം ലോർഡ് ഹെഡ് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അതാണ് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട് ഭഗവാൻ അരൂപിയല്ല, ഭഗവാൻ രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവത്ഗീത പറയുന്നു ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് പറയുന്നു. അതാണ് നമ്മളിപ്പോ ഇതിലൂടെ ഭഗവത്ഗീതയിലൂടെ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ യുക്തി പോലെ നമ്മൾ ആലോചിച്ച് സമഗ്രമായിട്ട് ആലോചിച്ച് നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോ എല്ലാം പഠിച്ചു കഴിയുമ്പോ നമ്മൾക്ക് എന്താണോ തോന്നണേ അങ്ങനെ ആലോചിച്ച് തീരുമാനിക്കാം. ഇപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ ആചരിച്ചു വന്ന പലതും ഉണ്ടാവും അല്ലെ? നമ്മൾ ഗണപതിയെ പൂജിക്കും, നമ്മൾ മുരുകനെ പൂജിക്കും, ചില പേര് അങ്ങനെ അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നവരുണ്ട്. അങ്ങനെ അതൊന്നും ആ വിശ്വാസങ്ങളൊന്നും ഒരു സുപ്രഭാതത്തില് മാറ്റിക്കളയേണ്ടതില്ല. ക്ലിയർ ആയോ പ്രഭു? മാതാജി, ഹരേ കൃഷ്ണ. ശരിയായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? രാജർഷികൾ എന്നറിയപ്പെടുന്നതാണ് ആര്യാ? ഋഷിതുല്യരായ രാജാക്കന്മാര്. എല്ലാരും നോട്ട് ചെയ്തോളൂ. പിന്നെ അടുത്തത് ഭഗവാന്റെ പല വിധത്തിലുള്ള അവതാരങ്ങൾ. ഏതാ? പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. എല്ലാരും എഴുതിയെന്ന് വിചാരിക്കണോ? ഒന്നുകൂടി പറഞ്ഞോളൂ. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ,
മന്വന്തരാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്ത്യാവേശാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. ഈ പറഞ്ഞ അവതാരങ്ങൾക്ക് എന്താ ശക്തി അവേശാവതാരോ? അതാണ് ദശാവതാരങ്ങൾ. ശക്ത്യാവേശാവതാരങ്ങൾ. ശക്തിയാവേശാവതാരം എന്ന് പറഞ്ഞാൽ അത് നരസിംഹമൂർത്തിയൊക്കെ അതില് പെടും. യുഗാവതാരം എന്ന് പറഞ്ഞാൽ ഓരോ യുഗത്തില് ശ്രീരാമചന്ദ്ര പ്രഭു ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു, അങ്ങനെയൊക്കെയുള്ള യുഗാവതാരങ്ങൾ. അങ്ങനെ അങ്ങനെ ഓരോ ലീല നടത്തിയിട്ട് മടങ്ങിപ്പോവും. ലീലാവതാരമായിട്ടും വരും ഈ വരാഹാവതാരം, അങ്ങനെയൊക്കെയുള്ളത്. ആ ഒരു ലീലയ്ക്ക് എന്താ പറയാ, ആ ഹിരണ്യാക്ഷവധം നടത്താൻ വേണ്ടിയിട്ട് വന്നു മറിഞ്ഞു. മന്വന്തരാവതാരം എന്ന് പറയുമ്പോ ഓരോ വാമനാവതാരമൊക്കെയാണെന്ന് തോന്നുന്നത്. എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ആരാണ്? ആദിപുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. പരമപുരുഷനായ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണൻ. അടുത്തത് ഏതാ? എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്ത് എത്താൻ സാധിക്കും? ആർക്കാ? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക്. ഭഗവാന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലെത്താം. ഇനി അടുത്തത് തേൻകുപ്പിയുടെ ഉപമ വ്യക്തമാക്കുക. പറഞ്ഞോളൂ. ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് മനസ്സിലാക്കിയവർക്ക് അത് തേൻകുപ്പിയെ നക്കുന്ന പോലെയുള്ളൂ. സത്യം മനസ്സിലാക്കണമെങ്കിൽ അത് ഭക്തര് എഴുതിയതാവണം അല്ലേ? എന്നാൽ മാത്രമാണ് ഭഗവത്ഗീതയുടെ സത്യം ഗ്രഹിക്കാൻ ഒരാൾക്ക് സാധിക്കുള്ളൂ. തേനിന്റെ മധുരം നുകരാൻ എപ്പോഴാ പറ്റുക അല്ലേ? ഉള്ളിലുള്ള ആ ശരിയായ കാര്യം നമ്മള് മനസ്സിലാക്കുമ്പോ. ഒന്നുകൂടി പറഞ്ഞോളൂ. ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നതിനെയാണ് തേൻകുപ്പിയോട് ഭൂമിക്കുന്നത്. തേൻകുപ്പിയുടെ പുറനക്കുന്നതിനോട് ഭൂമിക്കുന്നത്. ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിച്ചവർ. അടുത്തത് ഏതാ? ആശന്തികൾ ആരാണ്? ദേവന്മാരെയും സർവേശ്വരനെയും ഒരുപോലെ കാണുന്നവർ. നാസ്തികര് അല്ലെങ്കിൽ പാഷണ്ഡികള് എന്ന് പറയും. അടുത്തത് കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്ന രണ്ട് തരക്കാർ. ഹൃദയശുദ്ധിയുള്ളവരും. അല്ലെങ്കിൽ ഭക്തരും അസുരരും, അങ്ങനെയും പറയാം. എന്ത് വേണമെങ്കിൽ പല വാക്കുകൾ പറയാൻ പറ്റും. അതെ, ഹൃദയശുദ്ധി ഉള്ളവര് അല്ലെങ്കിൽ ഹൃദയശുദ്ധി ഇല്ലാത്തവര്, മലിന ഹൃദയരായവര്, ഹൃദയശുദ്ധി ഉള്ളവര്, അങ്ങനെയും പറയാം. 12 മഹാജനങ്ങൾ ആരൊക്കെയാ? ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലിചക്രവർത്തി. 12 മഹാജനങ്ങൾ. ശരിക്കും പറയാം, ഒന്നും കൂടി പറയാം. ഒന്നും കൂടി പറഞ്ഞു കൊടുക്കൂ. ലാസ്റ്റ് കിട്ടിയില്ല.
ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. അടുത്തത് കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവ എന്താണ് കർമ്മം? സ്വധർമ്മ നിയത കർമ്മ ഭക്തിയുടെ സേവനം. അല്ല, കർമ്മം എന്ന് പറയുന്നത് നിയത കർമ്മങ്ങള് അല്ലെങ്കിൽ വൈദിക വിധി പ്രകാരമുള്ള കർമ്മങ്ങള്, സ്വധർമ്മം, അങ്ങനെ പലതും പറയാം. സ്വധർമ്മം അനുസരിച്ചുള്ള കർമ്മം, അതാണ് കർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അകർമ്മം പ്രതികരണമില്ലാത്ത കർമ്മം, കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മം. അതാണ് അകർമ്മം. വികർമ്മം കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കെതിരായുള്ള പ്രവർത്തനത്തെ നിഷിദ്ധ കർമ്മങ്ങൾ എഴുതാം വേണമെങ്കിൽ. ചെയ്തുകൂടാത്ത കർമ്മങ്ങളാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 കർമ്മങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. കർമ്മം ഏതാണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അഞ്ചാമത്തതൊന്നും കൂടെ കിട്ടിയാൽ നന്നായിരുന്നു. ഒന്ന് പറഞ്ഞു കൊടുക്കൂ. പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നതിനെയാണ് തേൻകുപ്പിയുടെ പുറമെത്തുന്നതിനോട് ഗമിക്കുന്നത്. അവര് ഭഗവത്ഗീതയുടെ ആഴങ്ങളിലേക്ക് ചെല്ലണില്ല, അറിവ് നേടിത്തരണില്ല, പുറമെ മാത്രമേ പറയുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അത് നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് എല്ലാരും തന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ടെമ്പിൾ. ഈ ഗ്രൂപ്പിൽ ഒരു ഗൂഗിൾ ഫോം വന്നിട്ടുണ്ട്, അത് പ്രകാരം ഫില്ല് ചെയ്തോളൂ. പിന്നെന്താ പറയാനുള്ളത്? ഭഗവത്ഗീത പാരായണം ഉണ്ടാവും ഏകാദശിയുടെ അന്ന്. എല്ലാവരും ഭഗവത്ഗീത പാരായണം ചെയ്യാം. അപ്പോ നമ്മളിപ്പോ 7 മണിയല്ലേ, നമ്മൾ 2 മണിക്ക് ഏകാദശിയുടെ അന്ന് 2 മണിക്ക് നമ്മള് പാരായണം ചെയ്യാം. എപ്പാ അത് വരിക? അതെപ്പാന്ന് ദിവസം എപ്പാന്ന്? ഏകാദശി എന്നാണ് അടുത്ത ഏകാദശി എന്നാ റീന മാതാജി? വ്യാഴാഴ്ചയാ. അപ്പൊ മറ്റന്നാളല്ലേ? അപ്പൊ എല്ലാരും പേര് തരാ. അപ്പൊ നിങ്ങളൊക്കെ ശ്ലോകം ചൊല്ലാനൊക്കെ പഠിച്ചതല്ലേ? അപ്പൊ എല്ലാവരും എത്ര പേരുണ്ടെങ്കില് എത്ര ശ്ലോകം ചൊല്ലുന്നുണ്ടെന്ന് വെച്ചാ, ചിലപ്പോ ഒരു അധ്യായത്തിന്റെ പകുതി ചൊല്ലാനോ അല്ലെങ്കിൽ ഒരു അധ്യായം മുഴുവൻ ചൊല്ലാനോ അല്ലെങ്കിൽ 10 ശ്ലോകം ചൊല്ലാനോ എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാല് അതുപോലെ പറഞ്ഞാ മതി. റീന മാതാജിയോട് പറയാ. അപ്പൊ നമുക്ക് രാത്രി നമ്മുടെ സമയത്ത് ചൊല്ലുകയാണെങ്കില് അന്നത്തെ ക്ലാസ് പോവില്ലേ? ഏതാ അധ്യായം? 18 അധ്യായം വായിക്കണം എന്നാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ പഠിച്ച അധ്യായം മാത്രം മതിയെങ്കിൽ അങ്ങനെ. 700 ശ്ലോകം വായിക്കണം. ഈ ഏകാദശിയുടെ അന്ന് വായിച്ച വിശേഷാണ്. ഭഗവത്ഗീത ഫുള്ളും വായിക്കുക. അങ്ങനെയാണ് ഇവിടെ നമ്മൾ പതിവ് ടെമ്പിളില്. അപ്പോൾ ലെവൽ 2 തൊട്ട് അങ്ങനെ എല്ലാ ക്ലാസ്സുകാരും പ്രത്യേകം വായിക്കും. 700 ശ്ലോകം വായിക്കും അന്നേ ദിവസം. 2-2.5 മണിക്കൂർ വേണ്ടി വരും. സ്ലോവിലല്ലേ വായിക്കുള്ളൂ, അത് കാരണം. അപ്പോ 2.5 മണിക്കൂർ വേണ്ടി വരും. എല്ലാവരും ജോലിക്കാരാണോ? അല്ല, മോർണിംഗിലുണ്ട്, 5 മണിക്കുണ്ട് മാതാജി. 5 മണിക്കുണ്ട്. പക്ഷെ നമ്മുടെ ക്ലാസ് മാത്രായിട്ടല്ലേ ചെയ്യാ? അല്ല, അങ്ങനെ വേണം. അത്രയും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിന് പറഞ്ഞ അത് പറ്റും. ഒട്ടും ഈ 2 മണി സമയത്ത് ഒട്ടും പറ്റാത്തവർക്ക് വേറെ സമയമുണ്ട്. രാവിലെ മോർണിംഗിൽ 5 മണിക്ക് ചൊല്ലാൻ പറ്റും. അതിന് പേര് കൊടുക്കാം.
ആ, ചൊല്ലാൻ പറ്റുന്നവരും എല്ലാവരും മിക്കവരും ചൊല്ല. പറ്റില്ലെങ്കിൽ കുറച്ച് തെറ്റുകുറ്റുണ്ടെങ്കിലും നിങ്ങൾ അങ്ങനെ ചൊല്ലി ചൊല്ലി നിങ്ങൾക്ക് അങ്ങനെ പ്രാക്ടീസ് ആവും. ഒട്ടും ചൊല്ലാൻ പറ്റാത്തവര് 2 ശ്ലോകോ അല്ലെങ്കിൽ 5 ശ്ലോകോ ഒക്കെ ചൊല്ലുക. കൂടുതൽ പറ്റുന്നവര് 1 അധ്യായം ചൊല്ലുക. അങ്ങനെയൊക്കെ 18 അധ്യായവും ചൊല്ലി തീർക്കുക എന്നുള്ളതാണ്. ലെവൽ 2 ആവുമ്പോൾ അങ്ങനെ ഏകാദശി ദിവസം ചൊല്ലാറുണ്ട്. പറ്റുന്നവരൊക്കെ പങ്കെടുത്ത് ചൊല്ലുക. നല്ല ഇപ്പൊ പേരെഴുതിയെടുക്കണ്ടോ റീന മാതാജി? ഹരേ കൃഷ്ണ ഗ്രൂപ്പിൽ പറഞ്ഞാ മതി മാതാജി. ഓക്കെ. ചൊല്ലാൻ താല്പര്യം എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. ആരും ഒഴിഞ്ഞു നിക്കണ്ട. അറിയില്ല പറഞ്ഞിട്ട് ആരും ചൊല്ലാതിരിക്കണ്ട. ഇനി അറിയില്ലെങ്കിലും നമുക്ക് കേൾക്കാൻ കയറാം. 2 മണി സമയമായതുകൊണ്ടാണ് മാതാജി. ആ, അപ്പൊ മാതാജിക്ക് എന്നാ രാവിലെ 5 മണിയുടെ പേര് കൊടുത്തോളൂ. ഞാൻ ശ്രമിക്കാം മാതാജി. ആ, പിന്നെ ഉള്ളത് 11 മണിക്കാണ്. അതും പറ്റില്ലല്ലോ. 11 മണിക്ക് ചൊല്ലുന്നുണ്ട്. രാവിലെ 5 മണിക്ക് ചൊല്ലുന്നുണ്ട്. നമ്മൾ 2 മണിക്ക് ചൊല്ലുന്നുണ്ടാവും. 2 മണിക്കുള്ളതാണ്. മാതാജിയുടെ കൂടെ ഇരിക്കാനാണ് താല്പര്യം. എന്താ ചെയ്യാ, രാവിലെ 5 മണിക്ക് ഉള്ളതിൽ ജോലി ഉള്ളതല്ലേ. അപ്പൊ പിന്നെ നല്ലതാണ്. ഇത് ഏകാദശിയുടെ ദിവസം ഫുള്ള് ഭഗവത്ഗീത വായിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മൾ ഇങ്ങനെ കൂട്ടായിട്ട് എല്ലാ ഭക്തജനങ്ങളും സത്സംഗത്തിലൂടെ വായിക്കുക എന്ന് പറഞ്ഞാൽ അത് പുണ്യല്ലേ. അപ്പൊ അതില് വായിക്കാൻ അറിയില്ല എന്ന് വെച്ചിട്ട് ഇങ്ങനെ പിന്മാറണ്ടാന്ന്. നിങ്ങൾ എല്ലാവരും വായിക്കുക. അതില് കുറച്ചെങ്കിലും പറ്റുന്നത്ര. മാതാജിക്ക് ഇനി അടുത്ത പ്രാവശ്യത്തെ ഏകാദശിക്ക് അപ്പൊ ഹോളിഡേയോ മറ്റോ വരികയാണെങ്കിൽ അപ്പൊ വായിക്കാലോ. ശരി മാതാജി, താങ്ക് യു. അപ്പൊ അതിന് പേര് കൊടുത്തോളൂ. പിന്നെ ഗൂഗിൾ ഫോം ഒരെണ്ണം തന്നത് ഫില്ല് ചെയ്ത് കൊടുത്തോളൂ. പിന്നെന്താ വേറെ പറയാനുള്ളത്? റീന മാതാജി വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ? ഗൂഗിൾ ഫോം എന്തിന്റെ ആയിരുന്നത്? അത് വെറുതെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളുടെ കുറിച്ച്, ഫോൺ നമ്പർ എന്തൊക്കെയാ ചോദിച്ചിരിക്കണേ അതില് ഞാൻ നോക്കി പറയാം. പിന്നെ നമുക്ക് അഡ്രസ്, നമ്മുടെ ഇമെയിൽ, അതൊന്നും എഴുതണം നിർബന്ധമല്ലേ. ഇമെയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പേര്, ഫോൺ നമ്പർ, അഡ്രസ്, അത്രയൊക്കെ തന്നെ. ഏത് ലെവലാണ് അത്രയൊക്കെയാണ്. അറിയാത്ത ചോദിച്ചാ മതി. ഗൂഗിൾ ഫോമേ കാണില്ല. വന്നിട്ടില്ല. ഗ്രൂപ്പിലാണേ. ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അതില് ഡിവോട്ടി നെയിം എഴുതണം. ഡിവോട്ടി ഇമെയിൽ, ഡിവോട്ടി മൊബൈൽ നമ്പർ, ഡിവോട്ടി ഏജ്, ഡിവോട്ടി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഡിവോട്ടീസ് കറണ്ട് ജോബ് റോള് ഓക്യുപ്പേഷൻ, ഡിവോട്ടീസ് മാരിറ്റൽ സ്റ്റാറ്റസ്, ഡിവോട്ടീസ് നെയിം ഓഫ് സിറ്റി ടൗൺ ദേ ലിവ്, പിൻകോഡ്, ഡിവോട്ടീസ് കറണ്ട് കോഴ്സ് ലെവല്, ഏത് കോഴ്സാ പഠിക്കണേ, ഡു ഡിവോട്ടി ചാൻഡ് എവറി ഡേ, നാമം ജപിക്കുന്നുണ്ടോ എന്നും, ഹൗ മെനി റൗണ്ട്സ്, എത്ര റൗണ്ട് ജപിക്കുന്നുണ്ട്, ഡിവോട്ടി കീപ്പ് ഏകാദശി വ്രതം എടുക്കാറുണ്ടോ എന്ന്. ഏകാദശി വ്രതം എടുക്കണം ഇനി തൊട്ട് എല്ലാവരും. പിന്നെ ഡു ഡിവോട്ടി റെഗുലർലി ഗോ ടു യുവർ ലോക്കൽ ടെമ്പിളിൽ പോകാറുണ്ടോ, പിന്നെ മാംഗ്ലൂർ ടെമ്പിൾ യാത്രയിൽ പങ്കെടുക്കാറുണ്ടോ, ഇൻ വിച്ച് സർവീസ് ഏരിയ ഡിവോട്ടീസ് എൻഗേജ്ഡ്, എന്ത് സർവീസ്, എന്ത് സേവനമാണ് ചെയ്യുന്നത് ഭഗവാനായിട്ട്, എന്ത് സേവനം ചെയ്യുന്നു, ടീച്ചിങ്, ക്ലാസ് കോ ഹോസ്റ്റ്, വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ, കോൾ സർവീസസ്, ക്യൂസ് സർവീസ്, അങ്ങനെ കുറെ സർവീസ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ. അത് സബ്മിറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ നാമം ജപിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആ ഭക്തിയുടെ ലെവൽ എവിടെ വരെ എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഈ സർവീസ് നമ്മൾ ഇതില് പിന്നെ ഇസ്കോണിലായിട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നല്ല, വേറെ പുറത്ത് എങ്ങനെ ഉദ്ദേശിക്കുന്നത്? പുറത്ത് തൊട്ടടുത്തുള്ള ഇസ്കോൺ ടെമ്പിളിൽ ചെയ്താലും കുഴപ്പമില്ല. അല്ല, നമ്മളിത് മറ്റുള്ളവരെ ആൾക്കാർക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അങ്ങനെ ഉണ്ടാവും സത്സംഗത്തിൽ ഇങ്ങനെ, അത് അങ്ങനെയാന്ന്. അങ്ങനെ ആയാലും മതി. ലോക്കലായിട്ടുള്ള ഇസ്കോൺ ടെമ്പിളിൽ പോകുന്നുണ്ടെങ്കിൽ അത് എഴുതാം. അങ്ങനെയൊക്കെ പലതും അങ്ങനെ ഇതൊക്കെ ചോദിച്ചിരിക്കണേ നമ്മുടെ ഭക്തിയുടെ ലെവല് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിക്കണു, നമ്മൾ എത്ര നാമം ജപിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാമെന്ന് മാത്രം.
വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ മാതാജി. പ്രണാമം. നാളെ കാണാം കേട്ടോ.